ഞാൻ ഷന സനീഷ്. ഇന്ന് ടീച്ചേഴ്സ് ഡേ ആണ്. അപ്പൊ എല്ലാ ടീച്ചേഴ്സിനും ഞങ്ങളുടെ ഹാപ്പി ടീച്ചേഴ്സ് ഡേ. ഞങ്ങൾ ഇന്ന് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ബനാന സ്മൂത്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് ആണ്. അപ്പൊ പഴം കഴിക്കാത്ത കുട്ടികൾക്കും ഇതേപോലെ തന്നെ സ്മൂത്തി ഒക്കെ ആക്കി കൊടുക്കുവാണെങ്കിൽ അവർ വേഗം തന്നെ കുടിച്ചോളൂ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനാണെങ്കിൽ താഴെ ചമ്മുന്ന ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു ബെല്ലൈക്കൺ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഞാൻ ഇടുന്ന റെസിപ്പീസ് നിങ്ങൾക്ക് വേഗം തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. വീഡിയോന്റെ ലാസ്റ്റ് സ്റ്റേനോളെ ടീച്ചറിന് ഉണ്ടാക്കിയ ഒരു കാർഡും അതേപോലെ തന്നെ ടീച്ചറായിട്ട് ആക്ട് ചെയ്ത ഒരു സ്കിറ്റും കൂടെ കൊടുത്തിട്ടുണ്ടേ. അപ്പൊ എല്ലാവരും കണ്ടു നോക്കുക. അപ്പൊ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പൊ ഞങ്ങൾ വേഗം തന്നെ ബനാന സ്മൂത്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് കാണിച്ചു തരാം. സ്മൂത്തി റെഡിയാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് പഴം പൊളിച്ചിട്ട് കൊടുക്കുവാണേ. അപ്പൊ ഞാനിവിടെ ഇങ്ങനത്തെ ചിങ്ങമ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏത് പഴം കൊണ്ട് വേണമെങ്കിലും സ്മൂത്തി റെഡിയാക്കി എടുക്കാവുന്നുള്ളൂ കേട്ടോ. ഇവിടെ നന്നായിട്ട് പഴുത്തുപോയ പഴമാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പൊ ഇത്രയും പഴുത്തുപോയ പഴമാണെങ്കിൽ പിന്നെ നമുക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഇതേപോലെ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ എല്ലാവരും തന്നെ കുടിച്ചോളും. ഇന്നത്തേക്ക് ഇനി രണ്ട് ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ തണുത്ത പാലാണ് എടുത്തേക്കുന്നത്. തിളപ്പിച്ച് ആറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. നിങ്ങൾക്ക് തണുത്ത പാല് വേണ്ടെങ്കിൽ തിളപ്പിച്ച് ആറിയതിന് ശേഷം ഇന്നത്തേക്ക് ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇനി മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഞങ്ങളുടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് മാത്രം ബാക്കി പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരെയും മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് തീരുമാനിച്ചു കൊടുക്കാവേ. ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സും കൂടി ഇടുമ്പോഴേക്കും നമ്മുടെ സ്മൂത്തിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, അതുകൊണ്ട് മാത്രം ഇട്ട് കൊടുത്തേ ഉള്ളൂ. കൂടെ തന്നെ കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇത് ഓപ്ഷനിലാണ്, താല്പര്യമുള്ളവർക്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴേക്കും തണുപ്പില്ലാണ്ട് തന്നെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തതാണ്, അല്ലെങ്കിൽ ഞാൻ ഐസ് ഒന്നും ഇല്ലാണ്ട് തന്നെയാണ് സ്മൂത്ത് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചുകൊണ്ട് വരാം. സ്മൂത്ത് റെഡിയായിട്ടുണ്ട്. ഇത് രണ്ടും ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കുവാണേ. പഴം കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഇതേപോലെ സ്മൂത്തി ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ അവർ വേഗം തന്നെ കുടിച്ചോളൂ. പഴവും പാലൊക്കെ ഉള്ളതുകൊണ്ട് അവരുടെ ഹെൽത്തിന് വളരെ നല്ലതായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ നട്സ് ഒക്കെ ഇട്ടിട്ടാണ് റെഡിയാക്കി എടുത്തേക്കുന്നത്. ഇതേപോലെ കിടക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ അവരുടെ ഹെൽത്തിന് വളരെ നല്ലതായിരിക്കും കേട്ടോ. ഞാനത്തേക്ക് ഗാർണിഷിങ്ങിനായിട്ട് കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കുവാണേ. അപ്പൊ നിങ്ങളിൽ ചെറിയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുവാണെങ്കിൽ ഇപ്പോൾ റെഡ് കളറൊക്കെ വരുമ്പോഴേക്കും ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. അപ്പൊ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പൊ ഇത് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാവുന്നുള്ളൂ. അപ്പൊ എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയണേ. നിങ്ങൾ ഈ വീഡിയോ ട്രൈ ചെയ്യുവാണെങ്കിൽ എന്റെ ഫോട്ടോ കൂടെ എടുത്തിട്ട് എനിക്ക് അയച്ചു തരാൻ മറക്കരുത്. എന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതേപോലത്തെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ട് ഞാൻ വേഗം തന്നെ വരുന്നതായിരിക്കും. Thank you.